വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എന്റെ പേര് രോഷിനി. എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ മുത്തോളെ, നിനക്ക് സുഖല്ലേ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുൻപ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഇല്ല, അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതിന് തൊട്ടടുത്തൊരു ബെൽ ബട്ടണും കൂടി കാണാം, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് വേഗം തന്നെ കാണാൻ സാധിക്കും. ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പൊ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചുമയ്ക്കുള്ള ഒരു അടിപൊളി മരുന്നാണ്. നമുക്ക് ചുമ വരാറുണ്ട് ഇല്ലേ? നമുക്ക് ചുമ വരാറുണ്ട്. ചുമ വരാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നമുക്ക് എല്ലാവർക്കും ചുമ വരാറുണ്ട്. നമ്മളപ്പോ അത്യാവശ്യം നമുക്ക് തട്ടിക്കൂട്ട് മരുന്നുകളും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ടോണിക്കുകളൊക്കെ കഴിക്കും. മക്കൾക്കാണെങ്കിൽ നമ്മളത് കൊടുക്കും. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഞാൻ ട്രൈ ചെയ്ത് എനിക്ക് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ചുമയുടെ മരുന്നായിട്ടാണ്. അത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാനും അതെങ്ങനെയാണ് കഴിക്കേണ്ടത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ കാരണം നന്നായിട്ട് ബാക്ടീരിയ ഫംഗൽസ് ഒക്കെ തൊണ്ടയിലുണ്ടെങ്കിൽ അത് വേഗം ഉണക്കിയെടുക്കും. പിന്നെ നമുക്ക് ചെറുനാരങ്ങ വേണം. ചെറുനാരങ്ങ നമ്മുടെ രോഗപ്രതിരോധ ശേഷി നന്നായി ബൂസ്റ്റ് ചെയ്യണതാണ്. പിന്നെ നമുക്ക് ചെറുതേനാണ്. ചെറുതേൻ തന്നെ നമ്മൾ എടുക്കണം. ചെറുതേൻ എടുക്കാൻ കാരണം നമുക്ക് നമ്മുടെ തൊണ്ടയിൽ ഉണ്ടാകുന്ന ഇറിറ്റേഷൻസ് ഒക്കെ വേഗം നമുക്ക് മാറ്റിയെടുക്കും. ചെറുതേനാണ് അതിന് ബെസ്റ്റ്. അപ്പോൾ ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രം നമുക്ക് മതി. ഇത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. ഇതിലിപ്പോ ചെറുതേനാണ് ഇല്ലാതിരിക്കുക. അപ്പൊ നമുക്ക് നമ്മളൊന്ന് വാങ്ങിച്ച് ഉപയോഗിച്ചാൽ മതി. പിന്നെ നമുക്ക് ചെയ്യേണ്ടത്, ഇഞ്ചി നീരെടുക്കുക 1 ടീസ്പൂണോളം. അതിലേക്ക് നമ്മൾ ചെറുനാരങ്ങ ആഡ് ചെയ്യണം. ചെറുനാരങ്ങ അധികം ആഡ് ചെയ്യണ്ട. ചിലവർക്ക് അസിഡിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് ചെറുനാരങ്ങ ചിലവർക്ക് അത് പറ്റില്ല. അപ്പൊ അത് കാരണം ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപയോഗിച്ചാൽ മതി. പിന്നെ നമ്മളൊരു കുഞ്ഞു സ്പൂണ് ചെറുതേൻ ഉപയോഗിക്കണം. ഇത് 3ഉം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ചുമയുടെ ഒരു സ്ട്രോങ് അനുസരിച്ചിട്ട് വേണം നമ്മൾ കഴിക്കാൻ. ചുമ നല്ലോണം ഉണ്ടെങ്കിൽ നമുക്ക് 3 നേരമായിട്ട് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമുക്കത് കുറച്ച് കൊണ്ടുവരാം 2 നേരം. അല്ലെങ്കിൽ അധികം ചുമയില്ലെങ്കിൽ ഒരു നേരം മതി. ഇത് ചെറിയവർക്കും വലിയവർക്കൊന്നും ഇല്ല, എല്ലാവർക്കും കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. ചെറുനാരങ്ങയുടെ അളവ് കുറച്ചാൽ മതി എല്ലാവരും. ഈ മരുന്ന് കയ്യിലുണ്ട്. ഞാൻ എന്റെ മോൾക്ക് ഇത് കൊടുക്കാണ്. നമ്മൾ മരുന്നുകൾ പ്രത്യേകിച്ച് ഒരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് ട്രൈ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ വിശ്വസിക്കാൻ പറ്റും. ഞാനൊക്കെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ എന്റെ മോൾക്ക് കൊടുക്കാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, സിമ്പിളാണ്. നമുക്ക് നമ്മുടെ അടുക്കളയിൽ തന്നെ ഉള്ളതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്റെ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? എങ്ങനെയുണ്ട്? നല്ല അടിപൊളി ഇൻഗ്രീഡിയൻസ് അല്ലേ? 3 ഇൻഗ്രീഡിയൻസ് മതി. ചുമ പമ്പ കിടക്കും. കാരണം നമുക്ക് നമ്മുടെ അടുക്കളയിൽ തന്നെ ഉള്ളതാണ്. ചുമ നന്നായിട്ട് മാറും. നമുക്ക് 2 ദിവസം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. നമുക്ക് കുട്ടികൾക്ക് മുതലേ പ്രായമായവർക്ക് വരെ ഇത് കൊടുക്കാം. ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് ഒരാൾ ഇതുവരെ തന്നെ എന്നോടൊരു സൈഡ് എഫക്റ്റോ ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും നല്ല റിസൾട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. കാരണം എന്താന്ന് വെച്ചാല് രാത്രിയൊക്കെ ചുമയായിട്ട് ഉറങ്ങാൻ പറ്റാതിരിക്കുന്ന എത്ര ആൾക്കാരുണ്ടാവും അറിയോ? അപ്പൊ നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫസ്റ്റ് നമ്മള് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.